rights. I respect our roads and the justice system, and I advocate for the protection of human rights. It is truly a special day, and I am quite happy. ഞാൻ നിയമപരമായി കൊടുത്ത എല്ലാ പരാതിക്കും പരിഹാരമുണ്ടായി. താങ്ക് യു വെരി മച്ച് ഇന്ത്യൻ ഗവൺമെന്റ്, സുപ്രീം കോടതി, അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭ. പുരുഷ കമ്മീഷൻ വേണമെന്നുള്ള അപേക്ഷ ഐക്യരാഷ്ട്രസഭയിൽ പോലും ഞാൻ അപേക്ഷിച്ചപ്പോൾ അത് പരിഗണനയിലാണ്. ഉടനടി അതും നിലവിൽ വരും എന്നുള്ള ഉറപ്പ് ലഭിക്കുകയും ചെയ്യും. ഇനി ഭർത്താക്കന്മാർ മനസ്സിലാക്കേണ്ടത്, ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഭാര്യയ്ക്ക് സ്ഥിര വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഭർത്താവ് ഒരിക്കലും ചെലവിന് കൊടുക്കേണ്ടി വരില്ല. ഇനി സ്ഥിര വരുമാനം ഇല്ലാത്ത സാഹചര്യമാണെങ്കിൽ ഉറപ്പായിട്ടും ചെലവിന് കൊടുക്കണം. എന്നാൽ ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഭാര്യയ്ക്ക് ജോലിയുണ്ട്, നിങ്ങൾക്ക് ആ ബന്ധത്തിൽ കുട്ടികളുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണ്ട. എന്നാൽ കുട്ടികൾക്ക് കൃത്യമായി കുട്ടികളുടെ ഡ്യൂട്ടീസ് അവർക്ക് പ്രായപൂർത്തിയാവുന്നിടം വരെ അച്ഛൻ എന്ന നിലയിൽ നിങ്ങൾ എല്ലാ ഉത്തരവാദിത്തങ്ങളും പൂർത്തിയാക്കി